ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മാർജാരന്മാർ ആരെന്ന് ചോദിച്ചാൽ ആൺ സൈബീരിയൻ കടുവകളെന്ന് ഉത്തരം പറയാം. സ്വാഭാവികമായി ഇവർ തന്നെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ മാർജാരന്മാർ, ഇതിനൊരു സംശയവും വേണ്ട. എന്നാൽ ഈ ഉത്തരം തെറ്റാണ്. കാരണം നിങ്ങൾ ലൈഗർ എന്നൊരു ജീവിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആൺസിംഹവും പെൺകടുവയും ഇണചേർന്നുണ്ടായ കുട്ടിയാണിത്. ഇവയാണ് ലോകത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ വെച്ച് ഏറ്റവും വലിയ മാർജാരന്മാർ. അങ്ങനെയാണെങ്കിൽ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു സൈബീരിയൻ ടൈഗറും ലൈഗറും തമ്മിൽ യുദ്ധം നടന്നാൽ ആര് ജയിക്കുമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായി ഇവയെക്കുറിച്ച് ചുരുക്കിയൊന്ന് പറയാം. ആദ്യം സൈബീരിയൻ കടുവകളെക്കുറിച്ചാണ്. ഫിലിഡെ എന്ന ഫാമിലിയിലെ പേന്തേര എന്ന ജനസിൽപ്പെട്ട ഇവയുടെ ശാസ്ത്രീയ നാമം പേന്തേര ടൈഗ്രസ് ടൈഗ്രസ് എന്നാണ്. കിഴക്കൻ റഷ്യ, വടക്കൻ ചൈന, നോർത്ത് കൊറിയ എന്നിവിടങ്ങളിലാണ് ഇവയെ കാണാൻ സാധിക്കുക. കടുവകളിലും മറ്റ് സ്വാഭാവിക ഫീലൈനുകളിലും വെച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ജീവികളാണിവ. കൂടാതെ കരയിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ മാംസഭുക്കുകൾ കൂടിയാണിവർ. മൂക്ക് മുതൽ വാല് വരെ 2.8 മുതൽ 3 മീറ്ററിലേറെ നീളവും 80 സെന്റിമീറ്ററിലേറെ ഷോൾഡർ ഹൈറ്റും 300 കിലോഗ്രാമിലേറെ ഭാരവും ഒരു ശരാശരി ആൺ സൈബീരിയൻ കടുവകൾക്കുണ്ടാകും. 60 മുതൽ 80 കിലോമീറ്ററിലേറെ വേഗതയിൽ ഓടുവാനും 6 മീറ്ററിലേറെ ദൂരത്തേക്ക് ചാടുവാനും 5 മീറ്റർ ഉയരത്തേക്ക് വരെ കുത്തനെ ചാടിക്കേറുവാനും ഇവർക്കാകും. കൂടാതെ മരിച്ചാൽ പോലും ഇവയ്ക്ക് 4 കാലിൽ നിൽക്കാൻ കഴിയുന്നത്ര ശക്തിയേറിയ കാലുകളാണുള്ളത്. കൂടാതെ പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആൺസിംഹത്തെ പോലും നിമിഷനേരം കൊണ്ട് ഇവർക്ക് കീഴ്പ്പെടുത്താനാകും. മറ്റുള്ള കടുവകളെ പോലെ തന്നെ വളരെ അക്രമാസക്തരും സോൾട്ടറിയുമാണിവർ. സ്വന്തം അതിർത്തി കാക്കാൻ വേണ്ടി മരണം വരെ പോരാടാനും ഇവർ മടിക്കാറില്ല. 7 സെന്റിമീറ്ററിലേറെ നീളമുള്ള കൊമ്പലുകളാണ് ഇവർക്കുള്ളത്. കഴുത്തിൽ കടിച്ച് ശ്വാസം മുട്ടിച്ചും നട്ടലിൽ കടിച്ച് സ്പൈനൽ കോഡിന് ക്ഷതം വരുത്തിയുമാണ് ഇവ ഇരകളെ കൊല്ലാറുള്ളത്. ജനിച്ച് 3 മാസം മുതലാണ് ഇവർ വേട്ടയാടാൻ പഠിച്ചു തുടങ്ങുന്നത്. 4 മുതൽ 6 വർഷം കൊണ്ടാണ് ഒരു ആൺകടുവ പൂർണ്ണ വളർച്ച കൈവരിക്കുക. സ്വാഭാവിക ആവാസ വ്യവസ്ഥയിൽ 15 മുതൽ 18 വർഷവും സംരക്ഷണത്തിൽ 25 വർഷവും വരെയാണ് ഇവരുടെ ആയുസ്. അടുത്തതായി ലൈഗറുകളെ കുറിച്ച് നോക്കാം. ഫിലിഡെ ഫാമിലിയിലെ പേന്തര എന്ന ജനസിൽപ്പെട്ട ഇവയുടെ ശാസ്ത്രീയ നാമം പേന്തര ലിയോ ക്രോസ് പേന്തര ടൈഗ്രസ് എന്നാണ്. സൂ പോലുള്ള സംരക്ഷിത മേഖലയിൽ മാത്രമേ ഇവയെ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. കാടുകളിൽ ഇവയെ കാണാനുള്ള സാധ്യത വളരെയേറെ കുറവാണ്. കൂടാതെ കടുവകളെയും സിംഹങ്ങളെയും ഒരുമിച്ച് കാണാൻ കഴിയുന്ന ഏക രാജ്യം ഇന്ത്യ മാത്രമാണ്. ഇവിടെ ഇവർ തമ്മിൽ ഇണചേർന്ന് ലൈഗറുകൾ ഉണ്ടാവാനുള്ള സാധ്യത 1% താഴെ മാത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ഫീലൈൻ സ്പീഷീസും കരയിലെ ഏറ്റവും വലിയ 2-ാമത്തെ മാംസഭുക്കുകളുമാണ് ഇവർ. മൂക്ക് മുതൽ വാല് വരെ 3 മുതൽ 3.6 മീറ്ററിലേറെ നീളവും 1.3 മീറ്ററിലേറെ ഷോർഡർ ലെങ്തും 400 കിലോഗ്രാമിലേറെ ഭാരവും ഒരു ശരാശരി ആൺ ലൈഗറുകൾക്കുണ്ടാവും. 80 മുതൽ 90 കിലോമീറ്റർ വേഗതയിൽ വരെ കുറച്ചു നേരത്തേക്കെങ്കിലും ഇവർക്ക് ഓടാനാകും. 10 മീറ്ററിലേറെ ദൂരത്തേക്ക് ചാടുവാനും 4 മീറ്ററിലേറെ ഉയരത്തിലേക്ക് കുത്തനെ ചാടുവാനും ഇവർക്കാകും. കൂടാതെ  70 കിലോഗ്രാം പെർ സ്ക്വയർ സെന്റിമീറ്റർ എന്ന ഫോഴ്സിലും ഇവർക്ക് കടിക്കാനാകും. കടുവകളുടെയും സിംഹത്തിന്റെയും സ്വഭാവം ഒരുപോലെ നമുക്ക് ലൈഗറിൽ കാണാൻ സാധിക്കും. കടുവകളെ പോലെ അഗ്രസീവും സിംഹങ്ങളെ പോലെ സാമൂഹിക ജീവികളുമാണ് ഇവർ. സിംഹത്തിനെയും കടുവയെയും പോലെ തന്നെ കഴുത്തിൽ ആക്രമിച്ചാണ് ഇവ ഇരയെ കീഴ്പ്പെടുത്തുന്നത്. 5 മുതൽ 6 വർഷം കൊണ്ടാണ് ഇവർ പൂർണ്ണ വളർച്ച കൈവരിക്കുന്നത്. എന്നാൽ 3 വർഷം കൊണ്ട് തന്നെ ഒരു ശരാശരി കടുവയുടെ വലുപ്പം ഇവർ വയ്ക്കുന്നു. ഇനി ഒരേ സാഹചര്യത്തിൽ പൂർണ്ണ വളർച്ച കൈവരിച്ച ആൺ ലൈഗറും ആൺ സൈബീരിയൻ കടുവയും തമ്മിൽ യുദ്ധം നടന്നാൽ ആര് ജയിക്കുമെന്ന് നോക്കാം. ഇവരുടെ ശാരീരിക ക്ഷമതയെപ്പറ്റി പറഞ്ഞപ്പോൾ തന്നെ ആരാകും വിജയിക്കുകയെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണാം. സൈബീരിയൻ കടുവകളെക്കാൾ 2 ഇരട്ടിയിലേറെ വലുപ്പമാണ് ലൈഗർക്കുള്ളത്. കൂടാതെ മസിൽ മാസ് വെച്ച് നോക്കുകയാണെങ്കിൽ ലൈഗറിന്റെ 7 അയലത്ത് പോലും സൈബീരിയൻ കടുവകൾ എത്തില്ല. കടുവയ്ക്കും ലൈഗറിനും പല്ലും നഖവും ശക്തിയുമാണ് അവരുടെ ഏറ്റവും വലിയ ആയുധങ്ങൾ. ഇതിനു പുറമെ ലൈഗറുകൾക്ക് സിംഹത്തെപ്പോലെ സടയുള്ളതും അവരുടെ ഒരു പ്ലസ് പോയിന്റാണ്. ഒരു പക്ഷേ കടുവ എങ്ങനെയെങ്കിലും ലൈഗറിനെ കീഴ്പ്പെടുത്തി കഴുത്തിൽ കടിക്കുവാൻ നോക്കിയാലും നീണ്ട സടയും വീതിയേറെ കഴുത്തും കാരണം അവയ്ക്ക് കടിക്ക് ഫോഴ്സ് നൽകാൻ സാധിക്കില്ല. കൂടാതെ ഒരു പൂർണ്ണ വളർച്ചയെത്തിയ കടുവയെ സുഖമായി കഴുത്തുകൊണ്ട് മാത്രം തൂക്കിയെടുക്കുവാൻ ലൈഗറിനാകും. ഈ അവസരങ്ങളിൽ സ്വയരക്ഷയോർത്ത് കടുവകൾ പിന്മാറുമെന്ന് ഉറപ്പാണ്. എന്നാലും ലൈഗറുകൾ അവയെ വെറുതെ വിടുമെന്ന് പറയാനാകില്ല. കടുവയുടെ പുറകെ ഓടി ലൈഗറുകൾ അവയെ കീഴ്പ്പെടുത്തുമെന്ന് ഉറപ്പാണ്. കൂടിപ്പോയാൽ 5 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന യുദ്ധമാകും ഇവർ തമ്മിൽ ഉണ്ടാവുക എന്നതും ഉറപ്പാണ്. ഒരു പക്ഷേ ഒന്നിന് പകരം 2 സൈബീരിയൻ കടുവകളെ നമ്മൾ ഒരുമിച്ച് യുദ്ധത്തിൽ ഏർപ്പെടുത്തിയാലും ലൈഗറുകൾ 5 മിനിറ്റിനുള്ളിൽ തന്നെ ഇവ രണ്ടിനെയും കീഴ്പ്പെടുത്തും. ചുരുക്കി പറഞ്ഞാൽ ലൈഗറുകളുടെ മുന്നിൽ സൈബീരിയൻ കടുവകളുടെ ശക്തി ഒന്നും തന്നെയല്ല. എന്നാൽ വലിയൊരു സാമ്രാജ്യം ഭരിക്കുന്ന, പലതരം മൃഗങ്ങളെ വേട്ടയാടിയിട്ടുള്ള, പല കടുവകളോടും യുദ്ധം ചെയ്ത് വിജയിച്ചിട്ടുള്ള പരിചയസമ്പന്നനായ ഒരു വന്യ സൈബീരിയൻ കടുവയുടെ കൂടെയാണ് ലൈഗർ യുദ്ധം ചെയ്തതെങ്കിൽ യുദ്ധം കുറച്ചുകൂടി കടുക്കും. എന്നാലും 5 മിനിറ്റിലേറെ യുദ്ധം നീണ്ടുപോകുകയില്ല. ലൈഗർ തന്നെയാവും ഇവിടെയും വിജയിക്കുക. എന്നാൽ ഇതുപോലത്തെ 2 കടുവകളോടാണ് ലൈഗർ യുദ്ധം ചെയ്തതെങ്കിൽ വിജയ സാധ്യത 50%. കാരണം ലൈഗറുകൾ ക്യാപ്റ്റിവിറ്റീസിലും കടുവകൾ കാട്ടിലുമാണ് വളർന്നത്. ഇത് ഇവർ തമ്മിലുള്ള വലിയൊരു അന്തരം തന്നെയാണ്. എന്തായാലും ഇത്തരത്തിലുള്ള സ്വാഭാവിക ഏറ്റുമുട്ടലുകൾ ഉണ്ടാവുകയില്ല എന്നത് ഉറപ്പാണ്. കൂടാതെ ഇവ രണ്ടുപേരുടെയും എണ്ണവും വളരെ കുറവാണ്. 550-ൽ താഴെ സൈബീരിയൻ കടുവകളും 150-ൽ താഴെ ലൈഗറുകളുമാണ് ഇന്ന് ലോകത്ത് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവ രണ്ടുപേരും ഏറ്റുമുട്ടാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെന്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഏവർക്കും ബൈ ബൈ.